Hey guys, welcome back to the question. ഇന്നത്തെ വ്ലോഗിൽ നമ്മൾ വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വീഡിയോസിന്റെ അടിയിൽ എനിക്ക് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ഒരു ഡ്രൈവിംഗ് ലൈസൻസിന്റെ വീഡിയോസ് ഒക്കെ എടുത്ത സമയത്ത് ദുബായിലെ ട്രക്ക് ലൈസൻസിന് എത്ര എമൗണ്ട് വരും, എങ്ങനെയാണ് ഈ ട്രക്ക് ലൈസൻസിന്റെ പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ, അങ്ങനെ ഒരുപാട് ആളുകൾ ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി നിങ്ങൾക്ക് ഒരുപാട് ആളുകൾക്ക് ഇതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും കൂടെ അറിയാൻ താല്പര്യമുണ്ട്. അപ്പൊ അങ്ങനെ വന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്തു, എന്റേതായ പരിമിതമായ അറിവ് വെച്ചുകൊണ്ടല്ലേ ഞാൻ ജസ്റ്റ് ഒന്ന് അന്വേഷിച്ചു. അപ്പൊ നമ്മളെന്ന് വെച്ചാൽ ഞാൻ അന്വേഷിച്ചത്, ഞാൻ ഓൾറെഡി ഡ്രൈവ് ദുബായിലാണ് ഞാൻ ലൈസൻസ് എടുക്കുന്നത്. അപ്പൊ അവിടെ തന്നെ ഞാൻ എന്താക്കി ജസ്റ്റ് ഒന്ന് അന്വേഷിച്ചു എങ്ങനെയാണ് ഇതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ തന്നെ. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് 100% മനസ്സിലാണ് നിങ്ങൾ അവരായിട്ട് എന്നെ കോൺടാക്ട് ചെയ്യണം. കാരണം നമുക്ക് അവർ പറഞ്ഞു തരുന്ന അറിവ് വെച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റും. സോ ദുബായ് ട്രക്ക് ലൈസൻസിന്റെ മെയിൻ ആയിട്ടുള്ള കുറച്ച് ക്രൈറ്റീരിയ എന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾക്ക് ഏകദേശം 20 വയസ്സിന് മുകളിൽ പ്രായം വേണം. പിന്നെ ഈ ഒരു ദുബായ് ലൈസൻസ് എന്ന് വെച്ചാൽ നമ്മൾ നോർമൽ കാറിന് ലൈസൻസ് ഒക്കെ എടുക്കുന്ന സമയത്ത് നമുക്ക് നാട്ടിലെ ലൈസൻസ് ഉണ്ടെങ്കിൽ ഏകദേശം ഒരുപാട് ക്ലാസ് കുറഞ്ഞു കിട്ടും, എമൗണ്ട് കുറഞ്ഞു കിട്ടും, 5 വർഷത്തിൽ കൂടുതലുള്ള ലൈസൻസ് ഉണ്ടെങ്കിൽ. പക്ഷേ ട്രക്ക് ലൈസൻസിന് അങ്ങനത്തെ ഒരു അഡ്വാൻറ്റേജോ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ 100% അതിന്റെ എത്രയാണോ അതിന്റെ ക്ലാസ് വരുന്നത്, ഓൾമോസ്റ്റ് ഐ തിങ്ക് 40 ക്ലാസ് ആണെന്ന് അവർ പറഞ്ഞത്. അത് മാത്രം ഞാൻ കറക്റ്റ് അത്ര ഓർക്കുന്നില്ല. അപ്പൊ ഏകദേശം 40 ക്ലാസ് ഓളം നിങ്ങൾ എടുക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ട്രക്ക് ലൈസൻസിന്റെ പ്രൊസീജിയേഴ്സിലോട്ടൊക്കെ എൻ്റർ ചെയ്യാൻ പറ്റും. കാരണം ട്രക്ക് ലൈസൻസ് എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഡേഞ്ചർ ആയിട്ടുള്ള കാര്യങ്ങളല്ലേ. ഇപ്പൊ ഒരു കാർ ഓടിക്കുന്നത് പോലെയല്ല, ഒരു ട്രക്ക് ഓടിക്കുന്ന ചെങ്ങായി ഒരുപാട് ആളുകൾക്ക് അറിയാത്ത ഒരാൾ ഓടിക്കുകയാണെങ്കിൽ ഭീഷണി ആയിരിക്കും. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഇങ്ങനത്തെ ഒരു പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. നമുക്ക് നേരെ ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രക്ക് ലൈസൻസിന്റെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളും ഓവറായിട്ട് പറയാനല്ല, അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വേറൊരു വീഡിയോയിൽ പറയാം. അപ്പം ഇതിന്റെ ഒരു എമൗണ്ടും കാര്യങ്ങളും എത്രത്തോളം ആണ് വരുന്നത് എന്നുള്ളൊരു ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ ഓൾറെഡി ഞാൻ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഒരു നോർമൽ പാക്കേജ് എടുക്കുവാണെങ്കിൽ ട്രക്ക് ലൈസൻസ് വരുന്നത് ഏകദേശം 5000 ദിറംസ് പ്ലസ് വാറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 5000 ഏകദേശം ഒരു 250 സംതിങ് വാറ്റ് വരും. അതാണ് നമ്മൾ നോർമൽ ആയിട്ടുള്ള ഒരു പാക്കേജ് എടുക്കുവാണെങ്കിൽ. പ്ലസ് നമ്മളിപ്പം ഓരോ ടെസ്റ്റ് ഫെയിൽ ആവുകയാണെങ്കിൽ അതിന് ഏകദേശം 1100 ദിറംസ് എക്സ്ട്രാ നമ്മൾ അതിൻ്റെതായ എത്ര ക്ലാസ്സസ് ആണോ പറയുന്നത് ക്ലാസ്സസും ടെസ്റ്റിനും കൂടെ നമ്മൾ എക്സ്ട്രാ പേ ചെയ്യേണ്ടി വരും. അപ്പോൾ ഒരു നമ്മളിപ്പം നോർമലി 5000 നല്ലോണം അറിയുന്ന ആളുകളാണ് 5000 കിട്ടും. പക്ഷേ ദുബായിൽ ലൈസൻസ് വെച്ചുകൊണ്ട് തന്നെ ഫസ്റ്റ് അറ്റംപ്റ്റ്സിലൊക്കെ പാസ്സാകുക എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് റെയർ ആണ്. നടക്കില്ല എന്നല്ല, എന്നാലും നിങ്ങൾക്ക് ഒരുപാട് എക്സ്പെൻസ് ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ കിട്ടും. സോ നമ്മൾ ഈ ട്രക്കിന്റെ പാക്കേജും കാര്യങ്ങളും നമ്മൾ ചെക്ക് ചെയ്യുവാണെങ്കിൽ ഏകദേശം 12140 ദിറംസ് 12,140 ദിറംസ് ആണ് ഒരു സ്റ്റാർട്ടിംഗ് പാക്കേജ് ആയിട്ട് വരുന്നത് വെച്ചാൽ എനിക്ക് അറിയാൻ സാധിച്ചത്. അപ്പം അതിൽ വരുന്ന അഡ്വാൻറ്റേജ് വെച്ചാൽ 10 അറ്റംപ്റ്റ്സ് നമുക്ക് ഫ്രീ ആയിരിക്കും. 10 അറ്റംപ്റ്റ്സ് നമ്മൾ എത്ര ഓരോ ടെസ്റ്റ് ഫെയിൽ ആയാലും 10 അറ്റംപ്റ്റ്സ് വെച്ച് നമുക്ക് എന്താക്കാം, അറ്റൻഡ് ചെയ്യാൻ പറ്റും. അതാണ് ഈ ഒരു പാക്കേജിന്റെ അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. മറിച്ച് നമ്മൾ നോർമൽ പാക്കേജ് നോക്കുകയാണെങ്കിൽ നമ്മൾ 5000 ദിറത്തിന്റെ ഒരു പാക്കേജ് നോർമൽ എടുത്തു കഴിഞ്ഞാലും 1100 വരുമ്പം ഏകദേശം 6100, അത് 2 പ്രാവശ്യം പോയി കഴിഞ്ഞാൽ 7000 സംതിങ്, അങ്ങനെ നമുക്ക് എന്താക്കും എക്സ്ട്രാ പേയ്മെന്റ് വരും. അപ്പം നോർമലി ഏതൊരു ലൈസൻസ് എടുക്കുന്ന ആൾക്കാരാണെങ്കിലും എനിക്ക് അവരോട് കൊടുക്കാനുള്ള ഒരു അഡ്വൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കുറഞ്ഞതാണെങ്കിലും ബെറ്റർ ഒരു പാക്കേജ് പോരും. അറ്റ്ലീസ്റ്റ് ഒരു 3 അറ്റംപ്റ്റ്സോ 4 അറ്റംപ്റ്റ്സോ കിട്ടുന്ന പാക്കേജസ് ഉണ്ടെങ്കിൽ അത് എടുക്കുക. കാരണം അതാകുമ്പോൾ അത്രയും നമുക്ക് ടെൻഷൻ ഫ്രീ ആയിരിക്കും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറൊരു പാക്കേജ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു 12,000 കുറച്ചുകൂടെ അടിയിൽ അല്ലെങ്കിൽ താഴത്തായിട്ട് വരുന്ന ഒരു പാക്കേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 8640 ദിറത്തിൻ്റെതാണ്. ഏകദേശം 800,640 ദിറംസ് ആണ് അടുത്തൊരു പാക്കേജ്. അല്ലെങ്കിൽ നോർമൽ കുറച്ചുകൂടെ താഴത്തായിട്ടുള്ള ഒരു പാക്കേജ് വരുന്നത് 12,000 താഴത്ത് വരുന്ന ഒരു പാക്കേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 4 അറ്റംപ്റ്റ്സ് ആണ് ഈ ഒരു പാക്കേജിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാ ടെസ്റ്റും 4 പ്രാവശ്യം അറ്റൻഡ് ചെയ്യാൻ പറ്റും. പിന്നെ എന്ന് വെച്ചാൽ ഏകദേശം ഈ ഒരു 2 പാക്കേജാണ് എനിക്ക് നിലവിൽ എനിക്ക് ഈ ഒരു ട്രക്ക് ലൈസൻസിനെ കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽസ് ആയിട്ട് കിട്ടിയത്. പിന്നെ അൺലിമിറ്റഡ് ആയിട്ടുള്ള ഒരു പാക്കേജ് ട്രക്ക് ലൈസൻസിന് വരുന്നില്ല. നോർമലി ഇപ്പം വേറെ ഏതെങ്കിലും ഡ്രൈവിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കൊടുക്കുന്നുണ്ടോ എനിക്ക് അറിയത്തില്ല. പക്ഷെ ഞാൻ അന്വേഷിച്ചെടുത്തോളം അതിന് അൺലിമിറ്റഡ് ആയിട്ട് പാക്കേജ് വരുന്നില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ എന്ന് വെച്ചാൽ ഇതിലും വരുന്നത് ടെസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞാൽ തിയറി ടെസ്റ്റ് ഉണ്ടാവും, റോഡ് അസസ്മെന്റ്, RTA റോഡ് ടെസ്റ്റ്, RTA പാർക്കിംഗ് ടെസ്റ്റ്, നോർമലി നമ്മളെ കാറിന്റെ ലൈസൻസ് വരുന്ന പ്രൊസീജിയേഴ്സ് ഒക്കെ ഇതിനും വരുന്നുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ നമുക്ക് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ ഏകദേശം ഒരു 20 വയസ്സിന് മുകളിലുള്ള ആളായിരിക്കണം. പിന്നെ ഒരു ദുബായ് റെസിഡന്റ് വിസ വേണം. അത്രേ ഉള്ളൂ ഇതിനുള്ള ഒരു പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ. ബാക്കി നിങ്ങൾക്ക് എന്താക്കാം, എടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ട്രക്ക് ലൈസൻസ് എടുക്കുന്നത് കൊണ്ടുള്ള നമുക്കുള്ള ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ കാറിന്റെ ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ ഞാൻ എടുക്കുന്നത് നമുക്ക് ബെറ്റർ ജോബ്, ബെറ്റർ ഓപ്പർച്യൂണിറ്റീസ് കിട്ടും. നമുക്കൊരു ജോബിന് പോവുകയാണെങ്കിൽ തന്നെ നമുക്ക് പറയാം നമുക്കൊരു ലൈസൻസ് ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡ്വാൻറ്റേജ് ആയിരിക്കും. അതേപോലെ ഈ ഒരു ട്രക്ക് ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു അഡ്വാൻറ്റേജ് ഒന്ന്, ഒബിയസ്ലി നല്ല സാലറി വരുന്നുണ്ട് ദുബായിൽ.
ഓക്കെ, നിങ്ങൾക്ക് ഇനിയിപ്പം ഞാനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ യു കെയിലോട്ടൊക്കെ പോകണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹിച്ചു. യു കെ അങ്ങനത്തെ ഫോറിൻ കൺട്രീസ് അല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രീസിലോട്ടൊക്കെ പോകണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിചാരിക്കുന്ന ആളുകൾക്ക് മേ ബി നിങ്ങൾക്കിപ്പം ഒരു സ്റ്റുഡന്റ് വിസ എടുത്തിട്ട് പോകാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത്രയും ലക്ഷങ്ങൾ കൊടുക്കണമല്ലോ. അതിന് പകരം നിങ്ങൾ ട്രക്ക് ലൈസൻസ് എടുത്തിട്ട് ദുബായിലേക്ക് ഏകദേശം ഒരു 5 വർഷം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ കമ്പനി ത്രൂ നിങ്ങൾക്ക് എന്താ അപ്ലൈ ചെയ്യാൻ പറ്റും. യു കെയിലും കാനഡയിലും ഒക്കെ ഒരു ട്രക്ക് ഡ്രൈവേഴ്സിന്റെ പോസ്റ്റിലോട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് നിങ്ങൾക്ക് ജോബ് സെറ്റ് ആക്കിയിട്ട് നിങ്ങൾക്ക് യൂറോപ്യൻ കൺട്രീസിലോട്ട് പോകാൻ പറ്റും. ഈ ഒരു കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ട്രക്ക് ഡ്രൈവർ കണ്ട സമയത്ത് ഒരുപാട് പഞ്ചാബീസ് അവിടെ ഇഷ്ടം പോലെ ട്രക്ക് ഡ്രൈവേഴ്സിനെ ഞാൻ കണ്ടത്. അപ്പൊ അങ്ങനെ കണ്ട സമയത്ത് അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തുവാ നിങ്ങളുടെ ആൾക്കാർ മൊത്തം ഈ ട്രക്ക് ഡ്രൈവേഴ്സ് ആയിട്ട്? അപ്പൊ അവരെന്നോട് പറഞ്ഞൊരു കാര്യം, അതാണ് ഈ സംഭവം. ഞങ്ങൾ ഒരു 5 വർഷം ഇവിടെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു ട്രക്ക് ഡ്രൈവറിന്റെ ജോബ് കണ്ടെത്തി ഞങ്ങൾക്ക് യൂറോപ്യൻ കൺട്രീസിലോട്ട് പോകാൻ പറ്റും. കാരണം ഞങ്ങളുടെ ആളുകൾ മൊത്തം യൂറോപ്യൻ കൺട്രീസിലുള്ളത്. നോക്കിയപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാം, നിങ്ങൾക്ക് ലണ്ടൻ, കാനഡ എന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അധികവും ട്രക്ക് ഡ്രൈവേഴ്സ് ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യക്കാരൊക്കെ ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അതാണ് ഈ ഒരു ട്രക്ക് ഡ്രൈവേഴ്സിനുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പൊ നിങ്ങളൊരു ട്രക്ക് ഡ്രൈവർ ആണെങ്കിൽ ചെക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഇങ്ങനെ പോകാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് ഉണ്ട്. ഓൾമോസ്റ്റ് എക്സ്പീരിയൻസ് ഒക്കെ ആളുകളാണെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ യൂറോപ്യൻ കൺട്രീസിലൊക്കെ പോയിട്ട് ചില്ല് ചെയ്യാൻ പറ്റും. പിന്നെ എന്ന് വെച്ചാൽ നല്ല സാലറി, ബെറ്റർ ലൈഫ് സ്റ്റൈല്, ലിവിങ് സ്ട്രക്ചർ എല്ലാം അവിടെ കിട്ടുന്നതായിരിക്കും. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എടുക്കാൻ അറിയുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് 100% കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് ചോദിച്ചാൽ നിങ്ങളുടെ ഡൗട്ടുകൾ ഒരുപാടുണ്ടാവും. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്റെ കമന്റ് ചെയ്യാം, ഞാൻ അത് അന്വേഷിച്ചിട്ട് പറഞ്ഞുതരാം. പിന്നെ ഇപ്പൊ നിങ്ങൾക്ക് ഡയറക്റ്റ് ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ തൊട്ടടുത്ത് ഞാൻ പറഞ്ഞതുകൊണ്ട് മാത്രം ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ നിങ്ങൾ പോകരുത്. നിങ്ങൾ തൊട്ടടുത്ത് ഏത് ഡ്രൈവിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണുള്ളത് അവിടെ പോയി 100% നിങ്ങൾ സെർച്ച് ചെയ്യുക. നമ്മൾ എന്ത് കാര്യം നമ്മൾ ചെയ്യുവാണെങ്കിൽ ഒരാൾ പറഞ്ഞു കേട്ടുകൊണ്ട് മാത്രം നമ്മൾ ചെയ്യാൻ പാടില്ല. നമ്മൾ എന്താക്കണം, 100% നമ്മൾ പോയിട്ട് അന്വേഷിക്കണം. നമുക്ക് കൺവീനിയന്റ് ആയിട്ടുള്ള സ്ഥലമാണോ എന്ന് കൂടെ നോക്കണം. ഓക്കെ, അങ്ങനെ നിങ്ങൾ അന്വേഷിച്ചിട്ട് നിങ്ങൾ പോയി ജോയിൻ ചെയ്യുക. അപ്പൊ എന്തായാലും ഈ ഒരു ട്രക്ക് ഡ്രൈവേഴ്സിന്റെ അല്ലെ ട്രക്ക് ലൈസൻസിന്റെ കാര്യങ്ങൾക്ക് ഒരുപാട് ആളുകൾ കമന്റ് ചെയ്തപ്പം എനിക്കും തോന്നി ഒരു വീഡിയോ ചെയ്യാം. അതുകൊണ്ടാണ് ചെറിയൊരു വീഡിയോ ആണ് ഇതിപ്പം. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ട്രക്ക് ഡ്രൈവിങ്ങിനെ കുറിച്ചും അല്ലെങ്കിൽ ട്രക്ക് ഡ്രൈവിംഗ് ലൈസൻസിനെ കുറിച്ചും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കമന്റ് ചെയ്യുക. ഞാൻ കൂടുതലായിട്ട് ഡീറ്റെയിൽ ചെയ്ത് നമുക്ക് വലിയൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. എന്തായാലും അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം ഗൈസ്. അതുവരെയും ബൈ, ടേക്ക് കെയർ. അപ്പൊ നിങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ പുതിയ വീഡിയോസ് കാണാൻ വേണ്ടി ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പം ഇതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോസ് വേണമെങ്കിൽ കമന്റ് ചെയ്യുക, നമുക്ക് ചെയ്യാം. ഓക്കെ.